कृष्ण हरे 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 राम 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 हरे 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 कृष्ण माता जी। कृष्ण हरे कृष्ण हरे हरे कृष्ण माता जी। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदां मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश श्रीरूपं सागरजातं सहगण रघुनाथान्वितं तं सज्जीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिनिधि नामिने नमस्ते नमाचार्यपादाय निताय कृपाप्रदायिने गौरगदामदाय नगरग्रामतारिणे नमः ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद गौरवृंद हरे हरे कृष्ण माता जी। क्लियर अല്ല क्लियर അല്ല മാതാ ജി. राम हरे हरे ക്ലിയർ അല്ല മാതാജി. ഹരേ കൃഷ്ണ. കട്ടായി വരുന്നു മാതാജി. സൗണ്ട് ക്ലിയർ അല്ല മാതാജി, കട്ടായി വരുന്നുണ്ട്. കേൾക്കുന്നില്ല മാതാജി. മാതാജി നെറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു മാതാജിക്ക്. നെറ്റിന്റെ നെറ്റ് പ്രോബ്ലം. ഒന്നും കേൾക്കുന്നില്ല. മാതാജി പോയി. നെറ്റ് കട്ടായതാ മാതാജി, വരൂപ്പം കട്ടായി പോയതാ. നെറ്റിന്റെ പ്രശ്നം. ലെവൽ 3 കുട്ടികളെല്ലാരും പഠിച്ചു കഴിഞ്ഞോ? എന്തോ പഠിച്ചു കഴിഞ്ഞോന്നാ ചോദിക്കുന്നത് മാതാജി. ലെവൽ 3 കുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാരും എക്സാമിന് തയ്യാറായോന്ന്. ഓ എക്സാം. മൂന്നാലെണ്ണത്തിന് ആൻസർ എനിക്ക് കിട്ടിയിട്ടില്ല. മാതാജി ഒന്ന് ഹോസ്റ്റ് ആക്ക. ഓക്കെ മാതാജി. നെറ്റ് പ്രോബ്ലം ഉണ്ട്. അതെ, അതാ ഞാൻ പറഞ്ഞേ, നെറ്റ് പ്രോബ്ലം ആണ്. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണു ലൈവ് വരുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. സ്ലൈഡോ? ലൈവ് വന്നിട്ടുണ്ട് മാതാജി. ഓക്കെ ഓക്കെ. ലൈവ് വന്നു.
ഞാൻ പോയി. പോയി. ഇല്ല, നെറ്റിന്റെ പ്രശ്നം. കാണുന്നില്ലേ സ്ലൈഡ്? കാണുന്നുണ്ട് മാതാജി, കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. സൗണ്ട് കേൾക്കണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഇടയ്ക്കൊന്ന് വീഡിയോ ഒന്ന് ഓഫ് ചെയ്തിട്ടിരിക്കണേ, നെറ്റ് പോണായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് അടുത്തത് 17ാമത്തെ ശ്ലോകം. 16 വരെ നമ്മുടെ കംപ്ലീറ്റ് ആയി. ഹരേ കൃഷ്ണ. അതായത് ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കുവാനുള്ള പരമപുരുഷനായ യഥാർത്ഥ സമാധാനം നമ്മൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? യഥാർത്ഥ സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കുന്നതിനുള്ള പാത തുറക്കുകയും ശ്രീമദ് ഭാഗവതത്തിൽ വിശദമായി വർണ്ണിച്ചിരിക്കുന്ന ഭഗവാന്റെ നന്മ നിറഞ്ഞ കർമ്മ മാഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുകയും വേണം എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം 17. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരുഭിഃ ബ്രൂഹിണ ശ്രദ്ധദാനാനാം ലീലയാ ദദദ കലാ. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭിഃ എന്ന് വായിച്ചേ. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭിഃ ശ്രദ്ധദാനാനാം ലീലയാ ദദദ കലാഃ. അപ്പൊ ഒന്നുകൂടി ശ്രദ്ധിക്ക്. തസ്യ കർമാണ്യുദാരാണി ലീലയാ ദദദാ കലാഃ. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സുരഭിഃ ബ്രൂഹീണ ശ്രദ്ധദാനാനാം ലീലയാ ദദാ കലാഃ. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സുരഭിഃ ബ്രൂഹി തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരുഭിഃ ബ്രൂഹീണ ശ്രദ്ധദാനാനാം ലീലയാ ദദദ കലാഃ. ഹരേ കൃഷ്ണ. മാതാജി പറയുന്നത് കേൾക്കുന്നില്ല, പോയി തോന്നുന്നു നെറ്റ്. മാതാജി സ്ക്രീനിലൊന്നും ഇല്ല. ഹരേ കൃഷ്ണ. കേൾക്കണ്ട മാതാജി? ഹരേ കൃഷ്ണ. ഇപ്പഴാ കേട്ട മാതാജി, ഇടയ്ക്ക് മ്യൂട്ടായിരുന്നു മാതാജി. സ്ക്രീൻ കാണണ്ടോ? സ്ക്രീനില്ല മാതാജി. സ്ക്രീൻ പോയി അല്ലേ? നെറ്റ് ഇപ്പൊ തന്നെ ഒന്ന് പോയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ കാണണ്ടോ? ഇല്ല മാതാജി. ആണോ? ഒരു മിനിറ്റ്. തസ്യ കർമാണ്യുദാരാണി പരിഗീതാനി സൂരിഭിഃ ബ്രൂഹീണ ശ്രദ്ധദാനാനാം ലീലയാ ദദദ കലാഃ. ഇപ്പൊ കാണണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നു മാതാജി. തസ്യ കർമാണ്യുദാരാണി
പരിഗീതാനി സൂരിഭിः റൂഹീന സപ്തദാനാന ലീലയാ തദ കലാ. മാതാജി സൗണ്ട് കേൾക്കുന്നില്ല മാതാജി. സ്ലൈഡ് കാണാൻ മാത്രമേ പറ്റുന്നുള്ളൂ. എന്താ സൗണ്ട് കേൾക്കണില്ല. സ്ലൈഡ് കാണാൻ മാത്രമേ പറ്റുന്നുള്ളൂ. മാതാജി പറയുന്ന കേൾക്കാൻ പറ്റുന്നില്ല. കേക്കണില്ലേ? ഇപ്പൊ കേൾക്കുന്നില്ലായിരുന്നു. മാതാജി കേൾക്കുന്നുണ്ടല്ലേ? ഓക്കെ. തസ്യ അദ്ദേഹത്തിന്റെ കേൾക്കണ്ട മാതാജി. ഉണ്ട് മാതാജി. കർമാണി അതീന്ദ്രിയ കർമ്മങ്ങൾ ഉദാരാണി ഔദാര്യപൂർവമായ പരിഗീതാനി പ്രചരിപ്പിക്കുക സൂരിഭിഹി മഹാത്മാക്കളാൽ ബ്രൂഹി ദയവായി പറഞ്ഞാലും നഹ ഞങ്ങൾക്ക് ശ്രദ്ധദാനാനാം ആദരവോടെ സ്വീകരിക്കാൻ തയ്യാറായ ലീലയ ലീലകൾ ദദ്ധത ആഗമി പോയി. സൗണ്ട് പോയി. സൗണ്ട് പോയി മാതാജി. മാതാജി ക്ലിയർ അല്ല. അവതാരങ്ങൾ അതായത് ഭഗവാന്റെ അപ്പൊ വിവർത്തനം ഒന്ന് വായിച്ച മാതാജി. വസ്തു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അവിടുത്തെ പ്രൗഢഗംഭീരവും ഉദാരപൂർണവുമായ ദിവ്യലീലകളെ നാരദനെ പോലെയുള്ള പരമജ്ഞാനികളായ ഋഷിവര്യന്മാർ കീർത്തിക്കുന്നു. നാനാ അവതാരങ്ങളിൽ ഭഗവാൻ നിർവഹിക്കുന്ന വീരകൃത്യങ്ങളെ ശ്രവിക്കാൻ ഉത്സുകരായിരിക്കുന്ന ഞങ്ങൾക്ക് ദയവായി അവയൊക്കെ വർണ്ണിച്ചു തന്നാലും. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. അതായത് ഭഗവാന്റെ പ്രൗഢിയേറിയതും ഔദാര്യപൂർവമായ അതീന്ദ്രിയ കർമ്മം. ഭഗവാന്റെ എപ്പോഴും ഭൗതിക കർമ്മമല്ല. എങ്ങനെയുള്ള കർമ്മമാണ്? അതീന്ദ്രിയമായ, ഇന്ദ്രിയങ്ങൾക്കും അപ്പുറത്തായത് അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നാരദരെ പോലുള്ള ശ്രേഷ്ഠ ജ്ഞാനികളായ ഋഷിവര്യന്മാർ ആലപിക്കുന്നു. അവരെല്ലാം കേൾക്കണില്ല മാതാജി. മാതാജി ക്ലിയർ അല്ല. ആലപിച്ചുകൊണ്ട് നടക്കാണ്. മാതാജിയൊന്നും കേൾക്കുന്നില്ല. നിരവധി വിഭിന്ന കേൾക്കുന്നില്ലേ? ഇല്ല, ഇടയ്ക്കൊന്നും കേട്ടില്ല. ഇപ്പം കേട്ട്. ഹരേ കൃഷ്ണ. ഡിസ്റ്റർബൻസ് വിട്ട് പോവാ മാതാജിയുടെ സൗണ്ട് വരുന്നില്ല. ആണോ? ഹരേ കൃഷ്ണ. ഞാൻ ഉള്ള ശബ്ദം മുഴുവൻ എടുത്ത് പറയുന്നുണ്ട്. അല്ലല്ല, അത് നെറ്റിന്റെ പ്രോബ്ലം. മാതാജിയുടെ സൗണ്ടിന്റെ അല്ല, നെറ്റിന്റെ പ്രോബ്ലം മാതാജി. നെറ്റ് ഒന്നുകൂടി നോക്കാം. വിവർത്തനം. ഇനി എല്ലാരും ഒന്ന് മ്യൂട്ട് ചെയ്തേക്കാട്ടാ. ഹരേ കൃഷ്ണ. അദ്ദേഹത്തിന്റെ പ്രൗഢിയേറിയതും ഔദാര്യപൂർവമായ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നാരദരെ പോലെയുള്ള ശ്രേഷ്ഠജ്ഞാനികളായ ഋഷിവര്യന്മാർ ആലപിക്കുന്നു. നിരവധി വിഭിന്ന അവതാരങ്ങളിൽ ഭഗവാൻ നിർവഹിച്ച വീരസാഹസ കൃത്യങ്ങളെ ശ്രവിക്കാൻ വ്യഗ്രരായിരിക്കുന്ന ഞങ്ങൾക്ക് ദയവായി അവയൊക്കെ വർണ്ണിച്ചു തന്നാലും എന്ന് ശൗനക ഋഷികള് സൂത ഗോസ്വാമിയോട് പറയുകയാണ് അല്ലെ. ഭാവാർത്ഥം. ശ്രീലപ്രഭുവാദിക്ക് ജയ്. കേൾക്കണ്ട മാതാജി? കേൾക്കുന്നുണ്ട്. മാതാജി. ഇനി അല്പജ്ഞാന ഭഗവാൻ നിഷ്ക്രിയനാണെന്ന് ചില അല്പജ്ഞാനികൾ, അറിവില്ലാത്തവർ പറയുന്നു. ഭഗവാന്റെ പ്രവൃത്തികളെല്ലാം എങ്ങനെയുള്ളതാണ്? പ്രൗഢിയേറിയതും ഉദാരവുമാണ്. ഭൗതികവും ആത്മീയവുമായ അദ്ദേഹത്തിന്റെ സർവ സൃഷ്ടികളും സർവ അതിശയകരവും സർവ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്നവയുമാണ്. മുക്താത്മാക്കളായ ശ്രീല നാരദൻ, വ്യാസൻ, വാൽമീകി, ദേവലൻ, അസിതൻ, മാധവൻ, ശ്രീ ചൈതന്യൻ, രാമാനുജൻ, വിഷ്ണുസ്വാമി, നിംബാർക്കൻ, ശ്രീധരൻ, വിശ്വനാഥൻ, ബലദേവൻ, ഭക്തിവിനോദ, സിദ്ധാന്ത സരസ്വതി, ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്? മുക്താത്മാക്കള്.
അല്ലെ? മുക്താത്മാവും പിന്നെ വേറൊരു ഇതും പറഞ്ഞല്ലോ നമ്മൾ നല്ല ബദ്ധാത്മാ പതിതാത്മാ പഠിതാക്കൾ പതിതാത്മാക്കള്. ആ, അങ്ങനെയുണ്ട്. അപ്പൊ ഇവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരാണ്. മറ്റനേകം പേരും അവരെയൊക്കെ നന്നായി വർണ്ണിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഈ സർവ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന അതിശയകരമായ സർവ സൃഷ്ടികളെയും കുറിച്ച് ഈ മുക്താത്മാക്കള് വിവരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം അവരുടെ അന്ധകരണത്തിൽ അറിയാൻ സാധിക്കും. ആത്മീയവും ഭൗതികവുമായ ഈ സൃഷ്ടികളൊക്കെ സമ്പത്ത്, സൗന്ദര്യം, വിജ്ഞാനം എന്നിവയാൽ പൂരിതമാണ്. ഭഗവാന്റെ ഷഡൈശ്വര്യങ്ങളിൽ ഉള്ളതാണ് സമ്പത്ത്, സൗന്ദര്യം, വിജ്ഞാനം. ഇതിനാൽ പൂരിതമാണ്. എന്നാൽ ജ്ഞാനം, പരമാനന്ദം, സനാതനത്വം എന്നിവയിൽ പരിപൂർണമാകയാൽ ആത്മീയ സാമ്രാജ്യം കൂടുതൽ പ്രൗഢിയുള്ളതാകുന്നു. ആത്മീയ സാമ്രാജ്യം എന്ന് പറയുന്നത് കൂടുതൽ നമ്മുടെ ഭൗതിക ലോകം പോലെയല്ല, നല്ല പ്രൗഢിയുള്ളതാണ്. ഭൗതിക സൃഷ്ടികളാണെങ്കിൽ ചലച്ചിത്രങ്ങളെ പോലെ ആത്മീയ സാമ്രാജ്യത്തിന്റെ വൈകൃത പ്രതിച്ഛായകളായി അല്പസമയത്തേക്ക് കാണപ്പെടുന്നു. ഇത് വെറും നമ്മള് ഇതിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, 15-ാം അധ്യായത്തില് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. ആത്മീയ സാമ്രാജ്യത്തിന്റെ അലോകത്തിന്റെ ഒരു പ്രതിച്ഛായാണ് ഭൗതിക ലോകം. ഭൗതിക സൃഷ്ടികൾ എന്താണ്? വൈകൃത പ്രതിച്ഛായകളായി അല്പസമയത്തേക്ക് കാണപ്പെടുന്നു. അത് കുറെ നാൾ കഴിയുമ്പോൾ അത് അപ്പാടെ നശിച്ചു പോകും. കപട വസ്തുക്കളാൽ ആകൃഷ്ടരാകുന്ന അല്പബുദ്ധികളായ ശോഭ മാതാജി, ഹരേ കൃഷ്ണ, ഒന്ന് മ്യൂട്ട് ചെയ്യണേ. കപട വസ്തുക്കളാൽ ആകൃഷ്ടരാകുന്ന അല്പബുദ്ധികളായ ജനങ്ങളെ അവ മോഹിതരാക്കുന്നു. ജനങ്ങള് അല്പബുദ്ധികളായതുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ കാണുമ്പോൾ അവർ അതിൽ മോഹിതരായിട്ട് ആ ത്രിഗുണങ്ങളിൽ പെട്ടുപോകുന്നു. യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് യാതൊരു അറിവും ഇല്ലാത്ത അത്തരം മൂഢജനങ്ങൾ കപടമായ ഭൗതികാവിഷ്കാരങ്ങളെ എല്ലാമായി കരുതി സ്വീകരിച്ച് അംഗീകരിക്കുന്നു. എന്നാൽ വ്യാസനെയും നാരദനെയും പോലുള്ള ഋഷിമാരാൽ നയിക്കപ്പെടുന്ന വിവേകികൾ, മുക്താത്മാക്കൾ ഭഗവാന്റെ ശാശ്വത സാമ്രാജ്യം എങ്ങനെയുള്ളതാണ്? അത്യാനന്ദകരവും അതിവിശാലവും നിത്യമായ പരമാനന്ദത്താലും ശാശ്വതമായ ജ്ഞാനത്താലും പരിപൂർണമാണെന്ന് അവർക്ക് മനസ്സിലാകും. ഭഗവാന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ അതീന്ദ്രിയ ധാമത്തെക്കുറിച്ചോ അജ്ഞരായവർക്ക്, നമ്മളെ പോലെ അതിനെ പറ്റി നമ്മൾ കുറച്ച് അറിയാനായിട്ട് ശ്രമിക്കുകയാണ്. അതേസമയം ഒന്നും അറിയാത്ത അജ്ഞരായവർക്ക് അതീന്ദ്രിയമായ ഭഗവത് ധാമത്തിൽ അദ്ദേഹത്തിന്റെ സാമീപ്യത്താൽ ലഭ്യമാവുന്ന അതേ നിത്യാനന്ദത്തെ തന്റെ അവതാര ലീലകൾ മുഖേന ചിലപ്പോൾ ഭഗവാന്റെ ഈ അവതാര ലീലകൾ ഇതായിട്ട് വരുമ്പോള്, ഹരേ കൃഷ്ണ, കേൾക്കണുണ്ടാ മാതാജി? മാതാജി കേൾക്കുന്നുണ്ട് മാതാജി. ക്ലിയർ. തന്റെ അവതാര ലീലകൾ മുഖേന ചിലപ്പോഴൊക്കെ ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നു. ഇപ്പൊ കലിയുഗത്തിൽ തന്നെ നമ്മൾക്ക് അനുഗ്രഹം കിട്ടിയതാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ് അല്ലെ. അപ്പൊ അതേ നിത്യാനന്ദത്തെ തന്റെ അവതാര ലീലകൾ മുഖേന ചിലപ്പോഴൊക്കെ ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നു. അത്തരം ലീലകളിലൂടെ ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളെ അദ്ദേഹം ആകർഷിക്കുന്നു. നമ്മളിപ്പോ ഒരേ ധാമങ്ങൾ കാണാൻ പോണത് എന്താണ്? ഭഗവാൻ അവിടെയൊക്കെ ലീലകൾ നടത്തിയ സ്ഥലങ്ങളാണ് ധാമങ്ങളായിട്ട്. നമ്മൾക്ക് അവിടെ എത്ര പ്രാവശ്യം പോയാലും വീണ്ടും വീണ്ടും പോകണമെന്ന ആഗ്രഹം വരുന്നത് അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ട സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ താജ്മഹൽ അതൊക്കെ കാണാനായിട്ട് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതേസമയം ഭഗവാന്റെ ധാമം ഏതൊക്കെയാണ്? വൃന്ദാവനം, അയോധ്യ അല്ലെ, ജഗന്നാഥ്പുരി, അങ്ങനെ ദ്വാരക, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകും തോറും നമ്മൾക്ക് അവിടെ ഒരു ആനന്ദം ലഭിക്കുകയാണ് ചെയ്യണം. ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് എന്നുള്ളൊരു മട്ടിയിൽ നമ്മൾക്ക് നമ്മുടെ ഭൗതിക കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ എല്ലാ സാന്നിധ്യവും ഉള്ള സ്ഥലങ്ങളാണ് ധാമം എന്നറിയപ്പെടുന്നത്. അപ്പൊ അത്തരം ലീലകളിലൂടെ ഭൗതിക ലോകത്ത് അത് കഴിഞ്ഞ് അത്തരം ബദ്ധാത്മാക്കളിൽ ചിലർ ഭൗതികേന്ദ്രിയങ്ങളുടെ മിഥ്യാസ്വാദനത്തിലും മറ്റു ചിലർ ആത്മീയ ലോകത്തിൽ ലഭ്യമായ യഥാർത്ഥ ജീവിതത്തെ നിരാകരിക്കുന്നതിലും മുഴുകിക്കഴിയുന്നു. ഇങ്ങനെയുള്ള ബുദ്ധി കുറഞ്ഞ വ്യക്തികളെയാണ് എന്തെന്ന് പറയാ? കർമ്മികൾ എന്ന് പറയുന്നു അല്ലെ.
അതീന്ദ്രിയമായ ഭഗവദ്ധാമത്തിൽ ഭഗവാന്റെ സാമീപ്യത്താൽ ലഭ്യമാവുന്ന അതേ നിത്യാനന്ദത്തെ തന്റെ അവതാര ലീലകൾ മുഖേന ചിലപ്പോഴൊക്കെ ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നു. അതൊക്കെ പറഞ്ഞു. ഇനി ബുദ്ധി കുറഞ്ഞ വ്യക്തികളെയാണ് എന്തെന്ന് പറയാ? കർമ്മികൾ എന്ന് പറയുന്നു, അഥവാ ഫലോദ്ദിഷ്ട പ്രവർത്തകർ. എന്താണ് പറയാ? ഫലോദ്ദിഷ്ട പ്രവർത്തകര്. ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ട് അവർക്ക് ഭൗതിക ആനന്ദം ലഭിക്കണം. ഈ ഭൗതിക ലോകം ഞങ്ങളുടേതാണ്, അത് ആസ്വദിക്കാനുള്ളതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഭൗതികതയില് അവര് മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. ജ്ഞാനികൾ അഥവാ വിരസ മാനസിക അനുമാനകർ എന്നും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ക്രമാതീതമായ ഭൗതിക പ്രവർത്തനങ്ങളിലോ ഊഹാപോഹങ്ങളിലോ ഏർപ്പെടാത്ത അതീന്ദ്രിയരായ സത്വഗുണമുള്ളവര് അല്ലെങ്കിൽ ഭക്തർ എന്നറിയപ്പെടുന്നവർ മേൽപ്പറഞ്ഞ 2 വിഭാഗം മനുഷ്യർക്ക് മുകളിൽ വർത്തിക്കുന്നവരാണ്. അപ്പൊ കർമ്മികൾക്കും ജ്ഞാനികൾക്കും മുകളിലാണ് ആരുടെ സ്ഥാനം? സാത്വത അല്ലെങ്കിൽ ഭക്തർ. ആരുടെ സ്ഥാനമാണ്? ഭക്തരുടെ ഭക്തരുടെ സ്ഥാനം. മനുഷ്യർക്ക് മുകളിൽ സാത്വികരുടെ സ്ഥാനം. വർത്തിക്കുന്നവരാണ് ഒരു ഭക്തൻ. സാത്വികരുടെ ഭക്തർ എന്നറിയാം. ഒരു ഭക്തൻ നിയതമായ ഭക്തർ ഏർപ്പെടുന്നത് കാരണം അവര് ഹരേ കൃഷ്ണ. മാതാജി, ലളിത മാതാജിനെ ഒന്ന് മ്യൂട്ട് ചെയ്യേ. ചെയ്തായിരുന്നു ഞാനിപ്പോ. ഒരു ഭക്തൻ നിയതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് കാരണം അവന് കർമ്മികൾക്കും ലഭിക്കാത്ത ഉന്നത പോയി മാതാജിയുടെ നെറ്റ്. ഹരേ കൃഷ്ണ. നെറ്റ് പോയി. വീണ്ടും നെറ്റ് പോയി. നെറ്റ് പോയി മാതാജിയുടെ. ഓക്കെ, ഇനി രണ്ടാമത് എടുക്കട്ടെ. ഹരേ കൃഷ്ണ. ആ ശ്ലോകം ബാക്കി വിവർത്തനം ഒന്ന് വായിച്ചോളാം മാതാജി, ഞാൻ എടുക്കട്ടെ. വിവർത്തനോ അതോ ഭാവാർത്ഥോ? ഭാവാർത്ഥം ബാക്കിയുള്ളത്. ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ പരമനിയന്താവ്. അതല്ലേ മാതാജി ബാക്കി വായിച്ചല്ലേ അന്നല്ലോ. പരമനിയന്താവാകയാൽ ഭഗവാൻ അസംഖ്യം വിഭാഗങ്ങളിലായി വ്യത്യസ്തങ്ങളായ നിരവധി അവതാരങ്ങളുണ്ട്. ബ്രഹ്മാവ്, രുദ്രൻ, മനു, പൃഥു, വ്യാസൻ തുടങ്ങിയ അവതാരങ്ങൾ ഭഗവാന്റെ ഭൗതിക ഗുണസംബന്ധിയായ അവതാരങ്ങളാകുന്നു. എന്നാൽ രാമൻ, നരസിംഹം, വരാഹം, വാമനൻ മുതലായ അവതാരങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ അവതാരങ്ങളാകുന്നു. സർവ അവതാരങ്ങളുടെയും പ്രഭവ കേന്ദ്രം ശ്രീകൃഷ്ണ ഭഗവാനാകയാൽ അവിടുന്ന് സർവ കാരണങ്ങളുടെയും പരമ കാരണമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളുടെ പരമനിയന്താവാകയാൽ ഭഗവാന് അസംഖ്യ വിഭാഗങ്ങളിലായി വ്യത്യസ്തങ്ങളായ നിരവധി അവതാരങ്ങളുണ്ട്. ഇതൊക്കെയാണ് ബ്രഹ്മാവ്, രുദ്രൻ, മനു, പൃഥു, വ്യാസൻ തുടങ്ങിയ അവതാരങ്ങൾ ഭഗവാന്റെ ഭൗതിക ഗുണപരമായ അവതാരങ്ങളാണ്. ഈ ഭൗതിക ലോകത്തിൽ തന്നെയുള്ളത് അത് ഗുണാവതാരങ്ങള്. എന്നാൽ രാമൻ, നരസിംഹം, വരാഹം, വാമനൻ മുതലായ അവതാരങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ അവതാരങ്ങളാകുന്നു. അപ്പൊ അസംഖ്യം അവതാരങ്ങളുണ്ട്. ഒരു സമുദ്രത്തിലെ കുമിളകളെ പോലെ നമ്മൾ ആദ്യം പഠിച്ചിട്ടുള്ളത് ആകെ 10 അവതാരം, ദശാവതാരം അല്ലെ. അതിലൊന്നാണ് ഭഗവാൻ കൃഷ്ണൻ എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ അവതാരമല്ല, ആരാണ്? അവതാരിയാണ്. ഭഗവാൻ അവതാരിയാണെന്ന് നമ്മൾക്ക് എപ്പോഴാണ് ഭഗവത്ഗീതയും ഇതൊക്കെ വായിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അല്ലെന്നുണ്ടെങ്കിൽ 10 അവതാരങ്ങൾ എന്ന് പറഞ്ഞ് കാണിച്ചു വെക്കണേല് അതേസമയം ജയദേവ കവികള് ആദ്യം തന്നെ എഴുതിയിട്ടുള്ളതിലുണ്ട് ഭഗവാന്റെ കൃഷ്ണാവതാരം അതിൽ പെട്ടിട്ടില്ല. അതില് ബുദ്ധനാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ, ബുദ്ധനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ്, രുദ്രൻ ഇതൊക്കെ പറയുന്നത് ഗുണാവതാരങ്ങള്. ഭഗവാന്റെ അതീന്ദ്രിയ അവതാരങ്ങളാണ് ശ്രീരാമൻ, നരസിംഹം, വരാഹം, വാമനൻ മുതലായ അവതാരങ്ങള്.
സർവാവതാരങ്ങളുടെയും, ലാസ്റ്റ് സെന്റൻസ് ഒന്ന് നോക്കുക, സർവാവതാരങ്ങളുടെയും പ്രഭവ കേന്ദ്രം ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ ആകയാൽ അദ്ദേഹം സർവകാരണങ്ങളുടെയും പരമകാരണമാകുന്നു. അതാണ് ബ്രഹ്മാവ് പറഞ്ഞിരിക്കണേ. എന്താണ്? ഗോവിന്ദമാദി ഈശ്വര പരമാത്മ സച്ചിദാനന്ദ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. അദ്ദേഹം സർവകാരണങ്ങളുടെയും പരമകാരണമാകുന്നു. അപ്പൊ ഭഗവാൻ ആരാണ്? അവതാരിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു ഭഗവാൻ മാത്രമേ ഉള്ളൂ, അത് അവതാരിയാണ്, അവതാരമല്ല. ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കാൻ നമുക്ക് നേരം കിട്ടുമോന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരും ഈ ശ്ലോകം ഒന്ന് 2-3 നാളെ കൊണ്ട് ചൊല്ലിക്കാം. പക്ഷെ അടുത്ത് കുറച്ചുള്ളൂ, അതും കൂടെ ഒന്ന് നോക്കാം. അത് കുറച്ചുള്ളൂ ഭാവാർത്ഥം നോക്കാം. അദാഖ്യാഹി ഹരേർത്ഥിമൻ അവതാര കഥാശുഭാഹ ലീലാവിദദ സ്വൈരം ഈശ്വരസ്യാത്മമായയാ. അദാഖ്യാഹി ഹരേർത്ഥിമൻ ചൊല്ലിക്കൊള്ളു. അദാഖ്യാഹി ഹരേർത്ഥിമൻ അവതാര കഥാശുഭാഹ ലീലാവിദദ സ്വൈരം ഈശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. അദാഖ്യാഹി ഹരേർത്ഥിമൻ അവതാര കഥാശുഭാഹ ലീലാവിദദ സ്വൈരമീശ്വരസ്യാത്മമായയാ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ വാക്ക് അർത്ഥങ്ങൾ നോക്കാം. അധ ആകയാൽ, ആഖ്യാഹി വിശദീകരിച്ചു തരിക. ഹരേ ഭഗവാൻ അല്ലയോ വിവേകശാലിയായ സുദസ്മി, ഞങ്ങൾക്ക് വാക്കുകളൊന്ന് വിശദീകരിച്ച് തരിക. കേൾക്കാം മാതാജി? കേൾക്കുന്നുണ്ട് കൃഷ്ണ. മാതാജി, കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. മാതാജി കേൾക്കുന്നുണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. പറഞ്ഞു അവതാരം കേൾക്കണില്ലേ? കഥകൾ, വീരകൃത്യങ്ങൾ വിദഗ്ധത നിർവഹിച്ചു. സ്വൈരം വിഹാരങ്ങൾ, ഈശ്വരസ്യ പരമശക്തികൾ. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവേകിയായ സൂതഗോസ്മി പരമപുരുഷനായ ഭഗവാന്റെ ബഹുവിധങ്ങളായ അവതാരങ്ങളുടെ ഇന്ദ്രിയ ലീലകളെ കുറിച്ച് ഞങ്ങൾക്ക് വർണ്ണിച്ച് തന്നാലും പരമനിയന്ത്രണമായ വീരസാഹസകൃത ശക്തികളാണ് നിർവഹിക്കപ്പെടുന്നത്. അപ്പൊ വീണ്ടും പറയാണ്, പരമപുരുഷനായ ഭഗവാന്റെ ലീല. മാതാജി എന്ന് മ്യൂട്ട്. വിവേകിയായ സൂതഗോസ്വാമി പരമപുരുഷനായ ഭഗവാന്റെ ബഹുവിധങ്ങളുടെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ ലീലകൾ ഇന്ദ്രിയമാണ്, അതേക്കുറിച്ച് ഒന്നുകൂടി ഞങ്ങൾക്ക് വർണ്ണിച്ചു തന്നാൽ എല്ലാത്തിനെ നിയന്ത്രിക്കുന്ന മായ വീരസാഹസങ്ങളും ക്ലിയർ ആവുന്നില്ല മാതാജി പറയുന്നത്. കൃഷ്ണ. ഭാവാർത്ഥം ഒന്ന് വായിച്ചോളൂ. ക്ലിയർ ആയില്ല, ഒന്നും മാതാജി പറഞ്ഞ ഒന്നും കേട്ടില്ല. ഹരേ കൃഷ്ണ. വിവർത്തനമാണ് മാതാജി, വായിക്കട്ടെ. ഭാവാർത്ഥം.
സ്ലൈഡ് കാണില്ല മാതാജി ഭാവാർത്ഥം. ഭാവാർത്ഥം സ്ലൈഡിൽ ഇല്ല മാതാജി. വിവർത്തനം ഭൗതിക ലോകങ്ങളുടെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായി പരമപുരുഷനായ ഭഗവാൻ അനേകായിരം രൂപങ്ങളിൽ അവതരിക്കുന്നു. ആ അതീന്ദ്ര രൂപങ്ങളിൽ പ്രദർശിപ്പിക്കുന്ന സവിശേഷ വീരകൃത്യങ്ങളെല്ലാം സർവമംഗളകാരിയാണ്. അപ്രകാരമുള്ള അതീന്ദ്ര ലീലകളിൽ സന്നിഹിതരായവർക്കും ആ അതീന്ദ്ര ലീലകളെ കുറിച്ച് കേൾക്കുന്നവർക്കും ശ്രേയസ് ഉണ്ടാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി. കേട്ടോ വായിച്ചത്? ഹരേ കൃഷ്ണ. പോയെന്ന് തോന്നുന്നു, പിന്നെയും പോയി മാതാജി. നെറ്റ് സ്ലോ ആണ് മാതാജിയുടെ. മാതാജി പോയി, കട്ടായി പോയി. ക്ലിയർ അല്ല ഇന്ന് മൊത്തം മാതാജിയുടെ നെറ്റ് ശരിയല്ല. ചിലപ്പോ കോ ഹോസ്റ്റ് അല്ല ഹോസ്റ്റ് ആക്കുന്നേരം കേറി വരും. അല്ല കേറിയിട്ടേ ആക്കാൻ പറ്റൂ. ഇന്നെന്തൊരു കഷ്ടമാണ്. മാതാജി കേറിയോ? മാതാജി കേറി കേറിട്ടെന്ത് ഇന്നത്തെ കാര്യം മൊത്തം ഒട്ടും ക്ലിയർ ആയില്ല. ഒന്നും ശോഭ കേട്ടില്ല നമ്മൾ. നമ്മൾക്ക് നാളെ ഇത് തന്നെ എടുക്കാട്ടോ. അത് മതി മാതാജി. ഇതൊന്നും കൂടി മാതാജി പറയുന്നുണ്ട്, പക്ഷേ ഈ വിട്ടേ ക്ലിയർ ആവുന്നില്ല. അത് നെറ്റിന്റെ, മാതാജിയുടെ സൗണ്ടിന്റെ അല്ല, നെറ്റിന്റെ പ്രശ്നം. നെറ്റിന്റെ ആണ്. സൗണ്ട് അല്ലെങ്കിൽ പോക്കാണ്, അതിൽ കൂടി നെറ്റും